ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ല നാടൻ അരിയുണ്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീട്ടിലെ അമ്മയും അമ്മൂമ്മയൊക്കെ തയ്യാറാക്കി എടുക്കുന്ന അതേ മെത്തേഡിലാണ് ഞാൻ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴൊക്കെ എന്ന് വെച്ചാൽ പഴയകാല രുചിയിലല്ല ഇപ്പോൾ അരിയുണ്ട തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ പഴയകാല രുചി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ഓൾ ഇൻ ദ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അരിയാണ് വേണ്ടത്. അരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോറൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന അരിയുണ്ടല്ലോ അത്. അപ്പോൾ ഞാനിവിടെ റേഷൻ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ റേഷൻ അല്ലെങ്കിൽ നമ്മളെ ചുവന്ന മട്ട അരി ഉണ്ടല്ലോ അത് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ നന്നായി കഴുകിയതിന് ശേഷം ഒരു വെള്ള കോട്ടൻ തുണിയിൽ ഇട്ടിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം. വെള്ളത്തിൻ്റെ അംശം ഒന്നും ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് നമ്മൾ നല്ല ചൂട് കെട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന അരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ചിട്ട് കൂടുതൽ സമയം എടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു അരി വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അരി കുക്കാവും, പക്ഷേ ആ ഒരു കറക്റ്റ് രീതിയിൽ നമുക്ക് അരി കുക്കായി കിട്ടില്ല. അപ്പോൾ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് സമയം എടുത്തിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ആ ഒരു അരിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് നന്നായിട്ട് പൊട്ടിക്കിട്ടിയിട്ടുണ്ട്. അതിന് നമുക്ക് ആ ഒരു ചൂടൊക്കെ തണിയണം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം തേങ്ങ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ അരിയുണ്ടയ്ക്ക് കുറച്ച് കൂടുതൽ തേങ്ങ എടുത്തിട്ടാണ് ഇന്നത്തെ അരിയുണ്ട തയ്യാറാക്കി എടുക്കുന്നത്. അതാണ് ഈ ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നീട് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ശർക്കര ഇതുപോലെ ഞാൻ ഒന്ന് ചീകി എടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കര പാനി വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാറുണ്ട് അരിയുണ്ട. പക്ഷെ അതിനേക്കാളും രുചി കൊടുക്കുക ഇതുപോലെ ഒന്ന് ചീകി വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോഴാണ്. അപ്പോൾ കല്ലൊക്കെ ഇല്ലാത്തതാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി അരിയൊക്കെ ഒന്ന് വറുത്തെടുത്ത് അരിയൊക്കെ നന്നായിട്ട് ചൂടൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. നല്ല നൈസ് പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. കണ്ടില്ലേ, വളരെ നൈസായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടൊക്കെ പോയതിന് ശേഷം മാത്രം നമ്മൾ ഇതുപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ മുഴുവനായിട്ടും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. ഒരു മുക്കാൽ ഭാഗത്തോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ ചീകി വെച്ചിരിക്കുന്ന ശർക്കരയാണ്. അപ്പോൾ ശർക്കര പാനി വെച്ചിട്ടും തയ്യാറാക്കി എടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു റെസിപ്പി നാടൻ രുചിയിലായതുകൊണ്ട് ഇതുപോലെ ചീകി എടുത്തിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ശർക്കര ഉപയോഗിക്കാം. പിന്നീട് വേണ്ടത് ഏലക്കായാണ്. അപ്പോൾ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തിട്ടുള്ള ഒരു പൊടിയാണിത്. അപ്പോൾ ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കുന്നത് കൊണ്ട് ഒരു 3-4 ടീസ്പൂണ് ഏലക്കായിൻ്റെ പൊടിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക രുചി കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒന്ന് തിരിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലൊരു വെള്ളത്തിൻ്റെ ഒരു അംശം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുന്നത്. അപ്പോൾ കറക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക മിക്സീൻ്റെ ജാറ് ചൂടാവാൻ പാടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ കറക്കി കൊണ്ടുവരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു വെള്ളത്തിൻ്റെ അംശത്തോട് കൂടിയിട്ട് തന്നെയാണ് നമ്മുടെ അരിയുണ്ടയുടെ ആ ഒരു പരുവം ഇരിക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മധുരമൊക്കെ ആവശ്യത്തിന് നിങ്ങൾ ഉപയോഗിച്ചോളൂ. അപ്പോൾ ഇത് ഒരു സ്റ്റെപ്പ് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഒരുപാടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ മിക്സിൻ്റെ ചെറിയ ജാറിലോ അല്ലെങ്കിൽ നമ്മൾ കറിക്കൊക്കെ അരക്കുന്ന ആ ജാറിൽ കുറച്ച് കുറച്ചായി ഇട്ടിട്ട് ഒന്ന് അടിച്ചു കൊണ്ടുവരിക. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഒരു 3-4 പ്രാവശ്യം തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കുമ്പോഴേക്കും നല്ലൊരു ഷേപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ ശർക്കര പാനി വെച്ചിട്ട് നമ്മൾ ഇതുപോലെ തയ്യാറാക്കി എടുക്കാറുണ്ട്. പക്ഷേ അതാവുമ്പോൾ ആ ഒരു നാടൻ രുചിയുടെ ടേസ്റ്റൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ നിങ്ങൾ. അരിയുണ്ട ഒത്തിരി നാൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പാത്രത്തിലായാലും മിക്സിൻ്റെ ജാറിലൊക്കെ ആയാലും വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ അമ്മയും അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് രണ്ട്
3 ആഴ്ചയൊക്കെ നമ്മൾക്ക് അരിയുണ്ട മോശമാവാതെ ഇരിക്കാറുണ്ട്, സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊക്കെ ഇല്ലാതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി നാളെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇപ്പോൾ ഗൾഫിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ എത്രമാത്രം സോഫ്റ്റാണ് ഇരിക്കുന്നത്, നല്ല മധുരവും അതുപോലെ തന്നെ ആ തേങ്ങയൊക്കെ നല്ല പാകത്തിന് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഉണ്ടാക്കി ഇതുപോലെ തയ്യാറാക്കാത്തവരാണെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത റെസിപ്പിയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.